بسم الله الرحمن الرحيم ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم 2 فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا طائركم معكم أئن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وما لي لا أعبد الذي فطرني وإليه ترجعون أأتخذ من دونه آلهة إن يردني الرحمن بضر لا تغن عني شفاعتهم شيئا ولا ينقذون إني إذا لفي ضلال مبين إني آمنت بربكم فاسمعون قيل ادخل الجنة
قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين. وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون. يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون. ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون. وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون. وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون. سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون. وآية لهم الليل نسلخ منه النهار فإذا هم مظلمون. والشمس تجري لمستقر لها ذلك تقدير العزيز العليم. والقمر قدرناه منازل حتى عاد كالعرجون القديم. لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون. وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون. وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين. وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون. وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين. وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين. ويقولون متى هذا الوعد إن كنتم صادقين
ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتازوا اليوم أيها المجرمون ألم أعهد إليكم يا بني آدم ألا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد أضل منكم جبلا كثيرا أفلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون ومن نعمره ننكسه في الخلق أفلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لهم مما عملت أيدينا أنعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون
لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون. السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇന്നത്തെ അഷ്റഫ മജ്ലിസ് പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഫാത്തിഹകൾ ഓതുകയാണ്. എല്ലാവരും കൂടെ തന്നെ ഓതാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓതുന്നതും നമ്മൾ ചൊല്ലുന്നതും കേൾക്കുന്നതും എല്ലാം അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹഖ് ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. إلى حضرة سيدنا وشفيعنا محمد مصطفى صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرات جميع الأنبياء والمرسلين والصحابة والتابعين وتابع التابعين إلى يوم الدين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
وإلى حضرات آل كلهم وصحابتهم خصوصا أهل بدر رضي الله عنهم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى أرواح الأولياء والشهداء والصديقين والصالحين وإلى أرواح جميع المؤمنين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة غوثنا وقطبنا الشيخ السيد محي الدين عبد القادر الجيلاني قدس الله سره العزيز وإلى حضرة سلطان العارفين السيد أحمد الكبير الرفاعي قدس الله سره العزيز وإلى حضرة السيد أحمد جلال الدين البخاري قدس الله سره العزيز وإلى حضرة السيد علي الحضرمي الباعلبي قدس الله سره العزيز وإلى حضرة السيد محمد الباعلبي قدس الله سره العزيز وإلى حضرة السيد أبي بكر الباعلبي قدس الله سره العزيز وإلى حضرة السيد محمد الباعلبي قدس الله سره العزيز وإلى حضرة السيد إبراهيم الباعلبي قدس الله سره العزيز وإلى حضرة السيد حامد الباعلبي قدس الله سره العزيز وإلى حضرة السيد عبد القادر الباعلبي قدس الله سره العزيز وإلى حضرة السيد محمد البخاري قدس الله سره العزيز ونفعنا بهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس صدق الله العلي العظيم صدق بالله رسول النبي الكريم الله سبحانه وتعالى നമ്മൾ ഓതിയ ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തിന് സ്വീകരിക്കുമാറാകട്ടെ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ അല്ലാഹു പുറത്ത് നമ്മിൽ നിന്നും പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്ന ചൊല്ലുകയാണ്. പ്രിയമുള്ള എല്ലാവരും കൂടെ തന്നെ ചൊല്ലുക. അള്ളാഹുവിന്റെ 99 പേരുകൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് വിളിക്കാൻ പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ഇസ്മുകളുടെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് നമ്മുടെ 2 ലോകവും അള്ളാഹു വിജയിപ്പിച്ചിരുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا الله يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله يا وهاب يا الله يا رزاق يا الله يا فتاح يا الله يا عليم يا الله يا قابض يا الله يا باسط يا الله يا خافض يا الله يا رافع يا الله يا معز يا الله يا مذل يا الله يا سميع يا الله يا بصير يا الله يا حكم يا الله يا عدل يا الله يا لطيف يا الله يا خبير يا الله يا حليم يا الله يا عظيم يا الله يا غفور يا الله يا شكور يا الله يا علي يا الله يا كبير يا الله يا حفيظ يا الله يا مقيت يا الله يا حسيب يا الله يا جليل يا الله يا كريم يا الله يا رقيب يا الله يا مجيب يا الله يا واسع يا الله يا حكيم يا الله يا ودود يا الله يا مجيد يا الله يا باعث يا الله يا شهيد يا الله يا حق يا الله يا وكيل يا الله يا قوي يا الله يا متين يا الله يا ولي يا الله يا حميد يا الله يا محصي يا الله يا مبدع يا الله يا معيد يا الله يا محيي يا الله يا
مميت يا الله يا حي يا الله يا قيوم يا الله يا واجد يا الله يا ماجد يا الله يا واحد يا الله يا أحد يا الله يا صمد يا الله يا قادر يا الله يا مقتدر يا الله يا مقدم يا الله يا مؤخر يا الله يا أول يا الله يا آخر يا الله يا ظاهر يا الله يا باطن يا الله يا والي يا الله يا متعالي يا الله يا بر يا الله يا تواب يا الله يا منتقم يا الله يا عفو يا الله يا رعوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله يا مقسط يا الله يا جامع يا الله يا غني يا الله يا مغني يا الله يا مانع يا الله يا ضار يا الله يا نافع يا الله يا نور يا الله يا هادي يا الله يا بديع يا الله يا باقي يا الله يا وارث يا الله يا رشيد يا الله يا صبور يا الله الذي لم يلد ولم يولد ولم يكن له كفوا أحد ليس كمثله شيء وهو السميع البصير. ഇൻഷാ അല്ലാഹ് നാരിയത്തു സ്വലാത്ത് ചൊല്ലുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. നമുക്കറിയാം 11 നാരിയത്തു സ്വലാത്ത് ചൊല്ലിയാൽ റിസ്ഖിൽ വലിയ ബറക്കത്തുണ്ടാവുകയും കുടുംബത്തിൽ വലിയ സന്തോഷവും സമാധാനവും ഉണ്ടാവുകയും ചെയ്യും. ആരും ഈ കാര്യം മറന്നു പോകരുത്. ഈ സ്വലാത്ത് ചൊല്ലുമ്പോൾ ഈ നിയ്യത്ത് നമ്മുടെ മനസ്സിലുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് ബറക്കത്ത് കൊണ്ട് നമ്മൾ ചൊല്ലാൻ പോകുന്ന ഈ സ്വലാത്ത് പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم
وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. الله سبحانه وتعالى നമ്മളെ ചൊല്ലിയ നാരിയത്ത് സ്വലാത്തിന്റെ ഹക്ക് ബറക്കത്ത് കൊണ്ട് മരണം വരെ അല്ലാഹു നമുക്കെല്ലാം റിസ്ഖിൽ വലിയ വിശാല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബത്തിൽ എപ്പോഴും സന്തോഷവും സമാധാനവും ഖൈറും ബറക്കത്തും അല്ലാഹു ഏറ്റി തരുമാറാകട്ടെ. മരണം വരെ ഒരു മനുഷ്യന്റെ മുന്നിൽ ചെന്നുകൊണ്ട് യാചിക്കേണ്ട ഗതികേട് റബ്ബ് നമുക്ക് ആർക്കും നൽകാതിരിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അസ്മാഉൽ ഹുസ്നയും നാരിയത്തു സ്വലാത്തും നമ്മൾ ചൊല്ലി പൂർത്തിയാക്കി. അസ്മാഉൽ ബദർ ചൊല്ലുകയാണ്. ബദരീങ്ങളെ പേരുകൾ ആത്മാർത്ഥമായി നമുക്ക് വിളിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല
ബദരീങ്ങളെ ഹക്ക് ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ രോഗങ്ങളൊക്കെ റബ്ബ് ആജിലായ താമായ ഷിഫ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഹലാലായ മുറാദുകളൊക്കെ റബ്ബ് ഹാസുലാക്കി തരുമാറാകട്ടെ. നമ്മുടെ രണ്ട് ലോകവും അള്ളാഹു വിജയിപ്പിച്ചു തരുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള എല്ലാവരും ബദരീങ്ങളെ പേര് പ്രത്യേകം വിളിച്ച് തർലിയത്ത് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم إني أسألك وأتوسل إليك بسيدنا ومولانا محمد صلى الله عليه وسلم وبسيدنا أبي بكر رضي الله عنه وبسيدنا عمر رضي الله عنه وبسيدنا عثمان رضي الله عنه وبسيدنا علي رضي الله عنه وبسيدنا طلحة رضي الله عنه وبسيدنا الزبير رضي الله عنه وبسيدنا عبد الرحمن رضي الله عنه وبسيدنا سعد رضي الله عنه وبسيدنا سعيد رضي الله عنه وبسيدنا أبي عبيدة رضي الله عنه وبسيدنا خنس رضي الله عنه وبسيدنا أرقم رضي الله عنه وبسيدنا نسد رضي الله عنه وبسيدنا إياس رضي الله عنه وبسيدنا إياس رضي الله عنه وبسيدنا أنيس رضي الله عنه وبسيدنا أنس رضي الله عنه وبسيدنا أبي رضي الله عنه وبسيدنا سعد رضي الله عنه وبسيدنا أوس رضي الله عنه وبسيدنا أوس رضي الله عنه وبسيدنا بلال رضي الله عنه وبسيدنا بجير رضي الله عنه وبسيدنا بحاث رضي الله عنه وبسيدنا بسبسة رضي الله عنه وبسيدنا براع رضي الله عنه وبسيدنا بشير رضي الله عنه وبسيدنا بشر رضي الله عنه وبسيدنا تميم رضي الله عنه وبسيدنا تميم رضي الله عنه وبسيدنا تميم رضي الله عنه وبسيدنا ثقف رضي الله عنه وبسيدنا ثعلبة رضي الله عنه وبسيدنا ثابت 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 رضي الله عنه وبسيدنا ثعلبة رضي الله عنه وبسيدنا ثعلبة رضي الله عنه وبسيدنا جابر رضي الله عنه وبسيدنا جابر رضي الله عنه وبسيدنا جبير رضي الله عنه وبسيدنا جابر رضي الله عنه وبسيدنا جبار رضي الله عنه وبسيدنا حمزة رضي الله عنه وبسيدنا حاطب رضي الله عنه وبسيدنا حاطب رضي الله عنه وبسيدنا الحسين رضي الله عنه وبسيدنا الحارث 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 رضي الله عنه وبسيدنا حارثة رضي الله عنه وبسيدنا حارثة رضي الله عنه وبسيدنا الحارث رضي الله عنه وبسيدنا الحارث رضي الله عنه وبسيدنا حريث رضي الله عنه وبسيدنا الحباب رضي الله عنه وبسيدنا حبيب رضي الله عنه وبسيدنا حرام رضي الله عنه وبسيدنا حمزة رضي الله عنهم عليهم رضاهم والعطايا ورحمة ونعم وآلاء من الحق تسرع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا خالد رضي الله عنه وبسيدنا خباب رضي الله عنه وبسيدنا خباب رضي الله عنه وبسيدنا خنيس رضي الله عنه وبسيدنا خريم رضي الله عنه وبسيدنا خولي رضي الله عنه وبسيدنا خوات رضي الله عنه وبسيدنا خداش رضي الله عنه وبسيدنا خراش رضي الله عنه وبسيدنا خارجة رضي الله عنه وبسيدنا خلاد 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 رضي الله عنه وبسيدنا خالد رضي الله عنه وبسيدنا خليد رضي الله عنه وبسيدنا خليفة رضي الله عنه وبسيدنا خبيب رضي الله عنه وبسيدنا ذي الشمالين رضي الله عنه وبسيدنا ذكوان رضي الله عنه وبسيدنا ربيعة رضي الله عنه وبسيدنا ربعي رضي الله عنه
وبسيدنا رفاعة رضي الله عنه وبسيدنا رافع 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 رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا راشد رضي الله عنه وبسيدنا الربيع رضي الله عنه وبسيدنا رخيرة رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زياد رضي الله عنه وبسيدنا زياد رضي الله عنه وبسيدنا زياد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا السائب رضي الله عنه وبسيدنا سالم رضي الله عنه وبسيدنا استبرة رضي الله عنه وبسيدنا سنان رضي الله عنه وبسيدنا سهيل رضي الله عنه وبسيدنا سويبط رضي الله عنه وبسيدنا سعد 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 رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سالم رضي الله عنه وبسيدنا سهل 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 رضي الله عنه وبسيدنا سهيل رضي الله عنه وبسيدنا سعد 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 رضي الله عنه وبسيدنا سماك رضي الله عنه وبسيدنا سفيان رضي الله عنه وبسيدنا سراقة رضي الله عنه وبسيدنا سراقة رضي الله عنه وبسيدنا سليم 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 رضي الله عنه وبسيدنا سليف رضي الله عنه وبسيدنا سنان رضي الله عنه وبسيدنا سواد رضي الله عنه وبسيدنا سواد رضي الله عنه وبسيدنا شجاع رضي الله عنه وبسيدنا شماس رضي الله عنه وبسيدنا شريك رضي الله عنه وبسيدنا الصفوان رضي الله عنه وبسيدنا صهيب رضي الله عنه وبسيدنا صبيح رضي الله عنه وبسيدنا صويفي رضي الله عنه وبسيدنا اللحاك رضي الله عنه وبسيدنا اللحاك رضي الله عنه وبسيدنا ضمرة رضي الله عنه وبسيدنا طليب رضي الله عنه وبسيدنا الطفيل رضي الله عنه وبسيدنا الطفيل رضي الله عنه وبسيدنا الطفيل رضي الله عنهم عليهم ثناء والهناء وعزة ونور وأضواء تضيع وتلمع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا عاقل رضي الله عنه وبسيدنا عبيدة رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عبد الله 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 رضي الله عنه وبسيدنا عثمان رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عكاشة رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عمار رضي الله عنه وبسيدنا عمرو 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 رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عمارة رضي الله عنه وبسيدنا عويم رضي الله عنه وبسيدنا عياض رضي الله عنه وبسيدنا عباد رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبد الرحمن رضي الله عنه وبسيدنا عبد الله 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 رضي الله عنه وبسيدنا عاصم رضي الله عنه وبسيدنا عاصم رضي الله عنه وبسيدنا عاصم رضي الله عنه
وبسيدنا عاصم رضي الله عنه وبسيدنا عوف رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمارة رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبد الرب رضي الله عنه وبسيدنا عبدة رضي الله عنه وبسيدنا عبد الله رضي الله عنه وبسيدنا عبد الله رضي الله عنه وبسيدنا عمرو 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 رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عائد رضي الله عنه وبسيدنا عصمة رضي الله عنه وبسيدنا عصيمة رضي الله عنه وبسيدنا عبس رضي الله عنه وبسيدنا عباد رضي الله عنه وبسيدنا عبادة رضي الله عنه وبسيدنا عبد الله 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 رضي الله عنه وبسيدنا العجلان رضي الله عنه وبسيدنا عتبان رضي الله عنه وبسيدنا عتبة رضي الله عنه وبسيدنا عتبة رضي الله عنه وبسيدنا عتبة رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عدي رضي الله عنه وبسيدنا عطية رضي الله عنهم عليهم سرور والفخار وتحفة وجود وإحسان تزيد وترفع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا غناب رضي الله عنه وبسيدنا الفاكه رضي الله عنه وبسيدنا فروة رضي الله عنه وبسيدنا قدامة رضي الله عنه وبسيدنا قتادة رضي الله عنه وبسيدنا قطبة رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا كعب رضي الله عنه وبسيدنا كعب رضي الله عنه وبسيدنا لبدة رضي الله عنه وبسيدنا مخجع رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مدلاج رضي الله عنه وبسيدنا مصعب رضي الله عنه وبسيدنا معمر رضي الله عنه وبسيدنا مرثد رضي الله عنه وبسيدنا المقداد رضي الله عنه وبسيدنا مصطح رضي الله عنه وبسيدنا مسعود رضي الله عنه وبسيدنا محرز رضي الله عنه وبسيدنا معتب رضي الله عنه وبسيدنا معن رضي الله عنه وبسيدنا مبشر رضي الله عنه وبسيدنا محمد رضي الله عنه وبسيدنا المنذر رضي الله عنه وبسيدنا المنذر رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا معن رضي الله عنه وبسيدنا معتب رضي الله عنه وبسيدنا معتب رضي الله عنه وبسيدنا مسعود رضي الله عنه وبسيدنا معوذ رضي الله عنه وبسيدنا معوذ رضي الله عنه وبسيدنا معاذ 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 رضي الله عنه وبسيدنا مالك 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 رضي الله عنه وبسيدنا مسعود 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 رضي الله عنه وبسيدنا المجذر رضي الله عنه وبسيدنا معبد رضي الله عنه وبسيدنا معبد رضي الله عنه وبسيدنا معقل رضي الله عنه وبسيدنا المنذر رضي الله عنه وبسيدنا محرر رضي الله عنه
وبسيدنا بليل رضي الله عنه وبسيدنا نضر رضي الله عنه وبسيدنا النعمان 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 رضي الله عنه وبسيدنا نعيمان رضي الله عنه وبسيدنا نوفل رضي الله عنهم عليهم تحيات وفوز ومنة وفضل وإكرام تحف وتستعو صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا واقد رضي الله عنه وبسيدنا وهب رضي الله عنه وبسيدنا وهب رضي الله عنه وبسيدنا وديعة رضي الله عنه وبسيدنا ودقد رضي الله عنه وبسيدنا هانئ رضي الله عنه وبسيدنا هبيل رضي الله عنه وبسيدنا هلال رضي الله عنه وبسيدنا يزيد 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 رضي الله عنه وبسيدنا أبي سنان رضي الله عنه وبسيدنا أبي مرثد رضي الله عنه وبسيدنا أبي مخشي رضي الله عنه وبسيدنا أبي كبشة رضي الله عنه وبسيدنا أبي سلمة رضي الله عنه وبسيدنا أبي سبرة رضي الله عنه وبسيدنا أبي حذيفة رضي الله عنه وبسيدنا أبي عقيل رضي الله عنه وبسيدنا أبي الهيثم رضي الله عنه وبسيدنا أبي مليل رضي الله عنه وبسيدنا أبي لبابة رضي الله عنه وبسيدنا أبي حنة رضي الله عنه وبسيدنا أبي حبة رضي الله عنه وبسيدنا أبي ضياح رضي الله عنه وبسيدنا أبي شيخ رضي الله عنه وبسيدنا أبي تجانة رضي الله عنه وبسيدنا أبي طلحة رضي الله عنه وبسيدنا أبي الأعور رضي الله عنه وبسيدنا أبي أيوب رضي الله عنه وبسيدنا أبي حبيب رضي الله عنه وبسيدنا أبي قيس رضي الله عنه وبسيدنا أبي خلاد رضي الله عنه وبسيدنا أبي خارجة رضي الله عنه وبسيدنا أبي سرمة رضي الله عنه وبسيدنا أبي خزيمة رضي الله عنه وبسيدنا أبي قتادة رضي الله عنه وبسيدنا أبي داود رضي الله عنه وبسيدنا أبي سريث رضي الله عنه وبسيدنا أبي حسن رضي الله عنه وبسيدنا أبي اليسر رضي الله عنه وبسيدنا أبي مسعود رضي الله عنهم عليهم سلام والهدايا وبحجته بلا أم دام الشمس تجري وتطلع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسائر الصحابة أجمعين رضوان الله تعالى من تحفظنا من جميع البلايا والشرور وأن تورثنا بقضاء حاجاتنا الفرح والسرور وأن تجعلنا من عبادك الصالحين يوم القضاء والنشور وصلى الله تعالى على سيدنا محمد وعلى آله وصحبه وسلم كلما ذكر الذاكرون وغفل عن ذكره الغافلون. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. യാസീനും ഫാത്തിഹകളും ഇഖ്ലാസും മുഅവ്വിദതൈനിയും അസ്മാഉൽ ഹുസ്നയും നാരിയത്തു സ്വലാത്തും അസ്മാഉൽ ബദറും എല്ലാം അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ദുആ ചെയ്യാൻ പോവുകയാണ്. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാണ്. ഇവിടെ വായിച്ചാലും ഇല്ലെങ്കിലും അല്ലാഹു എല്ലാം അറിയുന്നവനാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ പറയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്നവരിൽ നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد صلاة تنجينا بها من جميع الأهوال والبليات.
وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك أعلى الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم وبالشهداء البدرين وبسائر الصحابة أجمعين أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعافي الآلام وأن تدفع عنا وأن أهل بلدنا وبيتنا هذا السم الناقع والداء القامع والوباء القاطع إنك مجيب سامع. اللهم نوّر بالعلم قلوبنا واستعمل بطاعتك أبداننا وخلص من الفتن أسرارنا واشعل باعتبار أفكارنا. اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك أن تعيذنا من عذاب القبر وتؤمننا من فزع الأكبر وتنجينا من دار البوار وتسكن الفردوس من دار القرار بحق سيدنا محمد صلى الله عليه وسلم وآله الأبرار وأصحابه الأخيار. റഹ്മാനും റഹീമുമായ അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിനെ പരിപൂർണമായും സ്വീകരിക്കണം അല്ലാ. എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്ത് മാപ്പാക്കണം റഹ്മാനെ. ഈ മജ്‌ലിസിൽ വന്ന വീഴ്ചകളൊക്കെ നീ പുറത്ത് മാപ്പാക്കണം അല്ലാ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാ, അഷ്റഫാ മജ്‌ലിസിൽ സംബന്ധിച്ച അനവധി ആളുകൾ ഇപ്പോഴും സംബന്ധിക്കുന്നവർ അല്ലാഹുവേ, എല്ലാവർക്കും എല്ലാ ഖൈറും ബറക്കത്തും നീ ഏറ്റി കൊടുക്കണം അല്ലാ. അവരെ ഹലാലായ മുറാദുകളൊക്കെ നീ ഹാസുലാക്കണം അല്ലാ. എല്ലാ രോഗത്തിന്റെ നിന്നും റബ്ബേ ആജിലായ താമായ ശിഫാ നീ പ്രദാനം ചെയ്യണം അല്ലാ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാ, വലിയ രോഗങ്ങളുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞ ഒരുപാട് സാധുക്കളുണ്ട്. അല്ലാഹുവേ റബ്ബേ, തീർത്തും നീ സുഖപ്പെടുത്തി കൊടുക്കണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കാർക്കും മാരകമായ ഒരു രോഗവും നൽകല്ല അല്ലാ. ഞങ്ങൾക്കാർക്കും ക്യാൻസർ നൽകല്ല അല്ലാ. ഞങ്ങൾക്കാർക്കും അറ്റാക്ക് നൽകല്ല അല്ലാ. കിഡ്നി ഫെയിലാക്കല്ല അല്ലാ. കരൾ രോഗം നൽകല്ല അല്ലാ. അല്ലാഹുവേ, തല മുതൽ കാൽപാദം വരെയുള്ള അവയവങ്ങൾ റബ്ബേ അറിഞ്ഞു ഞങ്ങളുടെ ഉള്ളിലും പുറത്തുമായി ഒരുപാട് അവയവങ്ങളുണ്ട്. ഞങ്ങൾക്ക് യാതൊരുവിധ ഐഡിയയുമില്ലാത്ത ശരീരഭാഗങ്ങളുണ്ട്. അല്ലാഹുവേ, ഞങ്ങൾക്കാർക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾക്കാർക്കും ഒരു രോഗവും നൽകല്ല അല്ലാ. ഡോക്ടർമാർക്ക് മനസ്സിലാകാത്തൊരു അസുഖവും ഞങ്ങൾക്ക് ആർക്കും നൽകല്ല അല്ലാ. റബ്ബേ, മരുന്നില്ലാത്ത അസുഖം കൊണ്ട് നീ ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാ, വലിയ പ്രയാസകരമാകുന്ന കാലത്താണ് ഞങ്ങളൊക്കെ ജീവിക്കുന്നത്. ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണമാണെങ്കിലും ഞങ്ങൾ എടുക്കുന്ന വായുവാണെങ്കിലും അല്ലാഹുവേ വെള്ളമാണെങ്കിലും എല്ലാം രോഗം പടരാനുള്ള ഓരോ സാഹചര്യങ്ങൾ വരുത്തി വെക്കുന്ന ഓരോ സാഹചര്യങ്ങളാണ്. അല്ലാഹുവേ, ഇതുകൊണ്ടൊന്നും ഞങ്ങൾക്ക് യാതൊരുവിധ അസുഖവും ഞങ്ങൾക്ക് നൽകല്ല റഹ്മാനെ. അല്ലാഹുവേ, അസ്മാഉൽ ബദറിന്റെ ബറക്കത്ത് കൊണ്ട്, ബദരീങ്ങളെ ഹക്ക് ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ഞങ്ങൾക്ക് ആർക്കും റബ്ബേ വേദനിക്കുന്ന രോഗവും ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. ഞങ്ങൾക്ക് ആർക്കും നൽകല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽപ്പെട്ട പല ആളുകളും രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. റബ്ബേ, ആജിലായ താമായ ശിഫാ നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാ, ഈ മജ്‌ലിസിന്റെ ഹക്ക് ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കള്, ഉസ്താദുമാര്, ഞങ്ങളെ സ്നേഹിക്കുന്ന സഹായിക്കുന്നവര്, അല്ലാഹുവേ, ഈ മജ്‌ലിസിൽ സംബന്ധിക്കുന്നവര്, ഇങ്ങനെ വരുന്ന ഞങ്ങളെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങള് അല്ലാഹുവേ, എല്ലാവരുടെയും എല്ലാ പാപങ്ങളും നീ പുറത്തു മാപ്പാക്കണം റഹ്മാനെ.
അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, വിവാഹപ്രായമെത്തിയ ആൺകുട്ടികളും പെൺകുട്ടികളും വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അല്ലാഹ്, വിവാഹപ്രായമായിട്ടും നല്ല രീതിയിൽ കല്യാണം നടക്കാതെ വർഷങ്ങളായി ആണും പെണ്ണും തിരയുന്നവരുണ്ട്. അല്ലാഹുവേ, നല്ല ലായിക്കായ ബന്ധങ്ങൾ നൽകണം റഹ്മാനെ. വലിയ സന്തോഷമുള്ള കുടുംബജീവിതം നീ പ്രദാനം ചെയ്യണം അല്ലാഹ്. വിവാഹപ്രായമായിട്ടും വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടായിട്ടും നല്ല ഒരു ഇണയെ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളത് തന്നെ വലിയ സങ്കടകരമായ കാര്യമാണ്. അല്ലാഹുവേ, ഏറ്റവും ഖൈറായ ഏറ്റവും നല്ല രീതിയിലുള്ള ലായിക്കായ ബന്ധങ്ങൾ നൽകണം റഹ്മാനെ. അല്ലാഹുവേ, വർഷങ്ങളായിട്ട് മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ, സ്വാലിഹീങ്ങളായ നല്ല മക്കളെ നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ആ മക്കളെ കൊണ്ട് ദുനിയാവും ആഖിറവും നീ വിജയിപ്പിക്കണം അല്ലാഹ്. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നീ പ്രദാനം ചെയ്യണം അല്ലാഹ്. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നീ പ്രദാനം ചെയ്യണം അല്ലാഹ്. ഓപ്പറേഷൻ വേണ്ടി വരുന്ന സാഹചര്യം നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാഹ്, അല്ലാഹുവേ, ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞവരും റബ്ബേ, ഈ ദുആ ചെയ്യാൻ പറഞ്ഞ് ഞങ്ങളുടെ മജ്ലിസിൽ എന്നും നിത്യമായി വരുന്ന ഒരുപാട് സാധുക്കളുണ്ട്. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാഹ്, അവരെ മനസ്സെല്ലാം കണ്ണാടി പോലെ കാണാൻ പറ്റുന്ന റബ്ബേ, അവരെ മനസ്സിലുള്ള ഹലാലായ റഹ്മാനെ, ഹലാലായ മുറാദുകളൊക്കെ നീ ഹാസിലാക്കണം റഹ്മാനെ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാഹ്, മരണം വരെ ഒരു മനുഷ്യന്റെ മുന്നിൽ ചെന്നുകൊണ്ട് യാചിക്കേണ്ട ഗതികേട് റബ്ബേ ഞങ്ങൾക്ക് ആർക്കും നൽകല്ല അല്ലാഹ്. ഇസ്സത്ത് വശലാകുന്ന ഒരു രോഗമോ ഒരു പ്രശ്നങ്ങളോ സാമ്പത്തിക ബുദ്ധിമുട്ട് നമുക്ക് ആർക്കും നൽകല്ല അല്ലാഹ്. കുഫ്രിലേക്ക് എത്തിക്കുന്ന ദാരിദ്ര്യം നൽകല്ല അല്ലാഹ്. നിന്നെ മറന്നു പോകുന്ന സമ്പത്തും ഞങ്ങൾക്ക് നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ, നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും സകാത്താണെങ്കിലും ഹജ്ജാണെങ്കിലും അല്ലാഹുവേ, എല്ലാ ഫർളും സുന്നത്തുകളും നല്ല രീതിയിൽ എടുക്കാനും അത് ചെയ്യാനുള്ള എല്ലാ ആരോഗ്യവും ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, മരണം വരെ റബ്ബേ എന്നാണ് മരിക്കുക എന്നറിയില്ല. അല്ലാഹുവേ, ഞങ്ങൾക്ക് എല്ലാവർക്കും ആഫിയത്തോടെയുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണം അല്ലാഹ്. അല്ലാഹുവേ, മരണം വരെ ആഫിയത്ത് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാഹ്, ആഫിയത്തില്ലാതെ കട്ടിലിൽ കിടക്കുന്ന ഒരു സാഹചര്യം നീ വരുത്തല്ല അല്ലാഹ്. ഞങ്ങളെ മറ്റാർക്കും ഭാരമാക്കല്ല അല്ലാഹ്, ബാധ്യതയാക്കല്ല അല്ലാഹ്. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാഹ്, അല്ലാഹുവേ, ഞങ്ങളുടെ ദുആ നീ പരിപൂർണമായും സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, മരണം വരെ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന് അടിയുറച്ചു നിൽക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. ഞങ്ങൾ ആരെയും നീ വഴിപിഴപ്പിക്കല്ല അല്ലാഹ്, വഴികേടിലാക്കല്ല അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് വ്യക്തിത്വങ്ങൾ, പ്രവാസികളായ ആളുകൾ അല്ലാഹുവേ, എല്ലാ രീതിയിലും ഖൈറും ബറക്കത്തും നീ ഏറ്റി കൊടുക്കണം അല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നീ പ്രദാനം ചെയ്യണം അല്ലാഹ്. വീടില്ലാത്തവർക്ക് നല്ല സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ പറ്റുന്ന ഒരു വീട് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ശാരീരികവും മാനസികവും സാമ്പത്തികവുമായി നീ അഭിവൃദ്ധി നീ പ്രദാനം ചെയ്യണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ആരെയും ഇങ്ങനെയുള്ള പരാജയങ്ങൾ നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ നീ പരാജയം നൽകല്ല അല്ലാഹ്. ഞങ്ങളുടെ പരാജയം കണ്ട് ശത്രുക്കൾ സന്തോഷിക്കുന്ന ഒരു സാഹചര്യം വരുത്തല്ല റഹ്മാനെ. അല്ലാഹുവേ, ബദരീങ്ങളെ ഹക്ക് ബറക്കത്ത് കൊണ്ട് റബ്ബേ, ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ ഐക്യവും സന്തോഷവും നൽകണം അല്ലാഹ്. മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയും ഞങ്ങൾക്ക് നീ വരുത്തല്ല അല്ലാഹ്. മനസ്സമാധാനം നഷ്ടപ്പെടുന്ന രോഗം ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാഹ്. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാഹ്, ക്യാൻസർ സെന്ററുകളൊക്കെ അധികരിക്കുന്ന കാലത്ത് ഞങ്ങൾ ജീവിക്കുന്നത് റബ്ബേ, ഒരിക്കലും അങ്ങനെയുള്ള വാതിലൂടെ കടന്നു ചെല്ലേണ്ട ഒരു സാഹചര്യം ഞങ്ങൾക്ക് ആർക്കും വരുത്തല്ല റഹ്മാനെ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഞങ്ങൾ വലിയ തെറ്റുകൾ ചെയ്യുന്നവരാണ്, നിന്നോട് കൃത്യമായ ശുക്റുകൾ ചെയ്യാത്തവരാണ്, നീ നൽകിയ അനുഗ്രഹങ്ങൾക്ക് ഒരു അംശം പോലും നന്ദിയില്ലാത്തവരാണ്. അല്ലാഹുവേ, നീ വലിയ ഔദാര്യവാനാണല്ല അല്ലാഹ്.
നീ വലിയ റഹ്മാനും റഹീമുമാണല്ലോ അല്ലാ. നിന്നെ അനുകരിക്കാത്ത, നിന്നെ പരിഗണിക്കാത്തവരൊക്കെ പോലും നീ അനുഗ്രഹങ്ങൾ നൽകുന്നവനാണല്ലോ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ ഏറ്റെടുക്കണം റഹ്മാനെ, നീ ഏറ്റെടുക്കണം അല്ലാ. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹക്ക് ജാഅ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളെ നീ പരിപൂർണമായും ഏറ്റെടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാ, ഞങ്ങൾ ആരെയും എവിടെയും നീ പരാജയപ്പെടുത്തല്ല അല്ലാ. എല്ലാ പരീക്ഷകളിലും നീ വിജയിപ്പിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ അല്ലാഹുവേ, നല്ല ആഖിലും ഹിഫ്ളും ഫഹ്മും നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. തമ്മാടിത്തത്തിലേക്ക് പോകുന്നവരാക്കല്ല അല്ലാ, ഹറാമിന്റെ വഴികളിലേക്ക് പോകുന്നവരാക്കല്ല അല്ലാ, ലഹരിയുടെ പിന്നാലെ പോകുന്നവരാക്കല്ല അല്ലാ, വിചാരത്തിന്റെ പിന്നാലെ പോകുന്നവരാക്കല്ല അല്ലാ. അല്ലാഹു അവരുടെ മനസ്സിൽ വലിയ നന്മയും തഖ്വയും ഇഖ്ലാസും അല്ലാഹുവേ അദബും നീ ഇട്ട് കൊടുക്കണം റഹ്മാനെ, ഏറ്റി കൊടുക്കണം അല്ലാ. അവരെ കൊണ്ട് റബ്ബേ ദുനിയാവും ആഖിറവും വിജയിപ്പിക്കണം റഹ്മാനെ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാ, ഞങ്ങളോട് പല ആളുകളും പല പ്രയാസങ്ങൾ പറഞ്ഞ് ചികിത്സാ ആവശ്യങ്ങൾക്ക് വിളിക്കുന്നവരുണ്ട്. അല്ലാഹു അവർക്കെല്ലാം പലപ്പോഴും പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത് തന്നെ റബ്ബേ നീ അവർക്കുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കൊടുക്കുമെന്ന വലിയ വിശ്വാസത്തോടു കൂടിയാണ്. റബ്ബേ, ഞങ്ങളുടെ നാവുകൾക്ക് വലിയ ആദരവ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, വലിയ ഉപകാരമുള്ള മറ്റുള്ള ജനങ്ങൾക്ക് ഉപകാരമാക്കുന്നവരാക്കണം റഹ്മാനെ. ഈ മജ്ലിസ് കൊണ്ട് റബ്ബേ ബാക്കിയുള്ളവർക്ക് വലിയ സന്തോഷവും സമാധാനവും നൽകണം അല്ലാ. അവരുടെ കാര്യങ്ങളൊക്കെ നീ വിജയിപ്പിച്ചു കൊടുക്കണം അല്ലാ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാ, മരിക്കുന്നതിന് മുമ്പ് മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ഒരുപാട് സിയാറത്തുകളും ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാ. അല്ലാഹുവേ, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരികിൽ ചെന്നുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് പറയാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാ. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് പ്രാവശ്യം കിനാവിലും അല്ലാതെയും നീ കാണിക്കണം റഹ്മാനെ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാ, ആ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തർബിയത്ത് ലഭിക്കുന്നവരിൽ ഞങ്ങളെ എല്ലാം ഉൾപ്പെടുത്തണം അല്ലാ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാ, സാഹിരീങ്ങളെ സിഹറിൽ നിന്നും കണ്ണാറിൽ നിന്നും ചതിയിൽ നിന്നും ഫിത്നയിൽ നിന്നും ഫസാദിൽ നിന്നും അസൂയയിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും അല്ലാഹുവേ ഞങ്ങളെ എല്ലാം നീ കാത്തു രക്ഷിക്കണം റബ്ബേ. ഞങ്ങളുടെ മനസ്സിലൊരു അംശം പോലും അസൂയയിട്ടതല്ല അല്ലാ, അഹങ്കാരം നൽകല്ല അല്ലാ. അല്ലാഹുവേ, തലക്കനം നൽകല്ല അല്ലാ. മറ്റാരെക്കാളും വലുതായി എന്ന ചിന്തയോടുകൂടി ജീവിക്കേണ്ട ഒരു സാഹചര്യം വരുത്തല്ല അല്ലാ. അല്ലാഹുവേ, നീ നൽകിയ ഒരു അനുഗ്രഹവും നീ തിരിച്ചെടുക്കല്ല റബ്ബേ. അല്ലാഹുവേ, നീ നൽകിയ അനുഗ്രഹങ്ങളൊന്നും നീ തിരിച്ചെടുക്കല്ല അല്ലാ. അല്ലാഹുവേ, നീ അത് വീണ്ടും വീണ്ടും ഇരട്ടിയാക്കി നീ അനുഗ്രഹിച്ചു കൊണ്ടേയിരിക്കണം റഹ്മാനെ. ഞങ്ങൾ ചൊല്ലിയ ദിക്റിന്റെയും സ്വലാത്തിന്റെയും അസ്മാഉൽ ഹുസ്നയുടെയും അസ്മാഉൽ ബദറിന്റെയും നിന്റെ ഏറ്റവും വലിയ ഹബീബ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹക്ക് ജാഅ ബറക്കത്ത് കൊണ്ട് റബ്ബേ അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും നീ തിരിച്ചെടുക്കല്ല അല്ലാ. ഒരു അനുഗ്രഹവും നീ തിരിച്ചെടുക്കല്ല അല്ലാ. അല്ലാഹുവേ, നീ നൽകിയ എല്ലാ അനുഗ്രഹത്തിലും വലിയ ബറക്കത്ത് ചെയ്യണം അല്ലാ. നീ നൽകിയ വാഹനത്തിലും വീട്ടിലും ഭാര്യ ഭർത്താക്കന്മാര് സന്താനങ്ങൾ കുടുംബങ്ങൾ ഭക്ഷണം ഇൽമ് അല്ലാഹുവേ, ഇങ്ങനെ നൽകിയ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അല്ലാ, അതിലൊക്കെ നീ വലിയ ഖൈറും ബറക്കത്തും നീ ഏറ്റി തരണം റഹ്മാനെ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാ, ഞങ്ങളുടെ മജ്ലിസിലേക്ക് നിത്യമായി സംബന്ധിക്കുന്നവര് അല്ലാഹുവേ, അവരെ നീ ഏറ്റെടുക്കണം റഹ്മാനെ. അവരെ നീ വിജയിപ്പിക്കണം അല്ലാ. അവരെ ദുനിയാവും ആഖിറവും നീ വിജയിപ്പിക്കണം അല്ലാ. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹക്ക് ജാഅ ബറക്കത്ത് കൊണ്ട് റബ്ബേ അവരാരെയും നീ പരാജയപ്പെടുത്തല്ല അല്ലാ, ഈകഴ്ത്തല്ല അല്ലാ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാ, ഞങ്ങളുടെ മനസ്സ് നല്ല ശുദ്ധിയുള്ള മനസ്സാക്കണം റബ്ബേ. ഈ മജ്ലിസ് കഴിഞ്ഞു പോകുമ്പോഴേക്ക് അല്ലാ, പിഞ്ചു മക്കളെ മനസ്സ് പോലെ ശുദ്ധമായ മനസ്സാക്കണം അല്ലാ. അല്ലാഹുവേ, എല്ലാ വൃത്തികേടുകളും നീ തുടച്ച് മാറ്റിത്തരണം റഹ്മാനെ. ഞങ്ങൾ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു മാപ്പാക്കണം അല്ലാ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാ,
കടം കൊണ്ട് പ്രയാസപ്പെടുന്ന നിരവധി അനവധി ആളുകൾ. അള്ളാഹുവെ, ഞങ്ങൾ ആരെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ല അല്ലാ. സാമ്പത്തിക പ്രശ്നത്തിൽ നീ കുരുക്കല്ല അല്ലാ. അള്ളാഹുവെ, എല്ലാ കടങ്ങളും വീട്ടിൽ നല്ല റാഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാ. അള്ളാഹുവെ, റഹ്മാനും റഹീമുമായ അല്ലാ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കള്, ഞങ്ങളുടെ ഉസ്താദുമാര്, ഞങ്ങളുടെ സ്നേഹിക്കുന്ന സഹായിക്കുന്നവര്, ഈ മജ്ലിസിൽ സംബന്ധിക്കുന്നവര്, അള്ളാഹുവെ എല്ലാവർക്കും ആഫിയത്തോടെയുള്ള ദീർഘായുസിനെ പ്രദാനം ചെയ്യണം റബ്ബേ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഖബറിനെ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണമല്ല, സ്വർഗത്തിന്റെ ഭാഗമാക്കണമല്ല. എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ അല്ലാഹുവേ, ഈ നിമിഷം തന്നെ അതെല്ലാം അകറ്റി മലക്കുകളെ കൊണ്ട് സന്തോഷിപ്പിക്കുന്ന ഖബറാക്കണം റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ ചെറിയ ദുആ പോലും വലിയ ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഉപ്പയും ഉമ്മയും വല്ലിപ്പയും വല്ലിമ്മയും എളാപ്പയും എളാമയും മൂത്താപ്പയും മൂത്തമ്മയൊക്കെ മരണപ്പെട്ടു പോയവരുണ്ട്. ഭർത്താക്കന്മാര് മരിച്ചു പോയവരുണ്ട്, ഭാര്യമാര് മരിച്ചു പോയവരുണ്ട്, മക്കള് മരിച്ചു പോയവരുണ്ട്. അല്ലാഹുവേ, ഇങ്ങനെ വരുന്ന കുടുംബത്തിൽ നിന്ന് ഒരുപാട് ആളുകളെ സ്നേഹിക്കുന്ന സഹായിക്കുന്നവർ, അയൽവാസികൾ, അല്ലാഹുവേ, ഞങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി അനവധി ആളുകൾ ഇന്ന് ഖബറിലാണ്. അല്ലാഹുവേ, ആ ഖബർ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നോട്ടമുള്ള ഖബറാക്കണം റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളും ഒരു ദിവസം മരിക്കേണ്ടവരാണ്. റൂഹിനെ പിടിക്കുന്ന സമയത്ത് റബ്ബേ, ഏറ്റവും നല്ല സമയത്ത് ഏറ്റവും നല്ല സാഹചര്യത്തിൽ റൂഹിനെ പിടിക്കണം റബ്ബേ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാഹ്, അവസാനം മരിക്കും അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലി മരിക്കുന്നവരിൽ ഞങ്ങളെല്ലാം നീ ഉൾപ്പെടുത്തണം അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ടുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യത്തിലായി മരിക്കാനുള്ള തൗഫീഖ് റബ്ബേ ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാഹ്, നാളെ ഖബറിൽ ചെന്ന് കിടക്കുമ്പോൾ റബ്ബേ, ആ ഖബർ ഞങ്ങളെ ഇടുക്കിക്കളയുന്നൊരു സാഹചര്യം നീ ഉണ്ടാക്കല്ല റബ്ബേ. ഞങ്ങൾ ചെയ്തു പോയ പാപത്തിന്റെ കടുപ്പം കൊണ്ട് റബ്ബേ, ഞങ്ങളുടെ പരലോക ജീവിതം നീ പരാജയപ്പെടുത്തല്ല അല്ലാഹ്. ഖബറിൽ പാമ്പുകളെ കൊണ്ട് നീ പരീക്ഷിക്കല്ല അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ ചോദിക്കുകയാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആ നീ പരിപൂർണമായും സ്വീകരിക്കണം റബ്ബേ. അല്ലാഹുവേ, നാളെ മഹ്ശറിൽ എല്ലാവരും ബേജാറാകുന്ന സമയത്ത് റബ്ബേ, അർശിന്റെ തണൽ ഞങ്ങൾക്കും നൽകണം അല്ലാഹ്. അല്ലാഹുവേ, വലത്തെ കയ്യിൽ നീ ഏട് നൽകണം റബ്ബേ. അല്ലാഹുവേ, മീസാനിൽ തൂക്കുമ്പോൾ നന്മകളെ നീ തൂക്കണം അല്ലാഹ്. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നന്മകളായി നീ സ്വീകരിക്കണം റബ്ബേ. ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളൊക്കെ നീ മായ്ക്കണം അല്ലാഹ്. അല്ലാഹുവേ, ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയവരാണ് റബ്ബേ. നീ വിചാരിച്ചാൽ എല്ലാ തെറ്റുകുറ്റങ്ങളും പൊറുക്കാൻ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ അല്ലാഹ്. അല്ലാഹുവേ, എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു മാപ്പാക്കണം റബ്ബേ. അല്ലാഹു അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണം റബ്ബേ. ആ മുത്ത് റസൂലുള്ളാഹിന്റെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഞങ്ങൾ മരിച്ചു കിടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി ദിക്ർ ചൊല്ലാൻ, യാസീൻ ഓതാൻ, തഹ്ലീൽ ചൊല്ലാൻ നല്ല നല്ല മക്കളെയും ശിഷ്യന്മാരെയും കൂട്ടുകാരെയും പ്രവർത്തകരെയും റബ്ബേ നീ ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. വലിയ ജനാവലിയോട് കൂടെ റബ്ബേ ഖബറിൽ ചെന്ന് കിടക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ വലിയ ഒരു ജനവിഭാഗത്തെ തന്നെ റബ്ബേ നീ ഏറ്റെടുക്കണം റഹ്മാനെ, നീ ഏർപ്പെടുത്തണം അല്ലാഹ്. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ, നീ സ്വീകരിക്കണം അല്ലാഹ്.
നീ സ്വീകരിക്കണം അല്ലാ. അല്ലാഹുവേ, ഓരോ ദിവസവും പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാൻ വിട്ടുപോയതുണ്ട് റബ്ബേ. എല്ലാം നിനക്കറിയാമല്ല അല്ലാ. ഞങ്ങളുടെ മനസ്സ് ഞങ്ങളെക്കാൾ ഭംഗിയായി കാണാൻ പറ്റുന്ന റബ്ബേ അല്ലാഹുവേ, ഞങ്ങളുടെ മനസ്സെല്ലാം നീ റാഹത്താക്കി തരണം റഹ്മാനെ. എല്ലാം നീ റാഹത്താക്കി തരണം അല്ലാ. രണ്ട് ലോകവും നീ വിജയിപ്പിക്കണം അല്ലാ. അല്ലാഹുവേ, ദുനിയാവും ആഖിറവും നീ വിജയിപ്പിക്കണം അല്ലാ. ഞങ്ങളാരെയും നീ പരാജയപ്പെടുത്തല്ല അല്ലാ. നീ പരാജയപ്പെടുത്തല്ല അല്ലാ. നീ പരാജയപ്പെടുത്തല്ല അല്ലാ. ഞങ്ങൾ ചെയ്ത നന്മകളുടെ ഹക്ക് ജാവ് ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഇഖ്ലാസോടുകൂടെ ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാ. അല്ലാഹുവേ, ആരെയും കാണാൻ വേണ്ടിയോ കാണിക്കാൻ വേണ്ടിയോ ഒരു പ്രഹസനത്തിന് വേണ്ടിയോ ഒരു നന്മ പോലും ചെയ്യുന്നവരിൽ ഞങ്ങൾ ആരെയും നീ ഉൾപ്പെടുത്തല്ല റബ്ബേ. അല്ലാഹുവേ, നീ സ്വീകരിക്കണം റബ്ബേ. നീ സ്വീകരിക്കണം റബ്ബേ. നീ സ്വീകരിക്കണം അല്ലാ. നീ പൂർണ്ണമായും സ്വീകരിക്കുമെന്ന വലിയ വിശ്വാസത്തോടുകൂടി ദുആ ചെയ്യാൻ വന്ന സാധുക്കളാണ് അല്ലാഹുവേ. നീ പരിഗണിക്കണം റബ്ബേ. നീ പരിഗണിക്കണം റബ്ബേ. നീ തട്ടിക്കളഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാൻ സാധിക്കുകയില്ല അല്ലാഹുവേ. നീ സ്വീകരിക്കണം അല്ലാ. അല്ലാഹുവേ, വലിയ ഇജാബത്തുള്ള ദുആ ആക്കണം റഹ്മാനെ. ഇജാബത്തുള്ളവരിൽ ഞങ്ങളെയൊക്കെ നീ ഉൾപ്പെടുത്തണം അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറ ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, റഹ്മാനും റഹീമായ അല്ലാ, ഞങ്ങൾ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണ് റബ്ബേ. ഞങ്ങൾ ആരെയും നീ അപകടത്തിൽ പെടുത്തല്ല അല്ലാ. കാലവിപത്തിൽ നീ പെടുത്തല്ല അല്ലാ. ഒരു അപകടത്തിലും നീ പെടുത്തല്ല റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം വസല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് പ്രിയമുള്ള എല്ലാവരും ഈ വിനീതന്റെ വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും നമ്മുടെ അഷ്റഫായ കുടുംബത്തിലുള്ള എല്ലാവർക്കും പരസ്പരം നമ്മളൊക്കെ ദുആ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കാലം ഈ മജ്ലിസിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുകൊണ്ട് നമ്മുടെ എല്ലാവർക്കും വലിയ ഒരു സന്തോഷവും സമാധാനവും ഖൈറും ബറക്കത്തും അല്ലാഹു ഏറ്റി തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.